ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മൂണി ഗ്രേവി മസാല നിങ്ങൾക്ക് മുന്നിലൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കി വീട്ടിലുണ്ടാക്കി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. വളരെ റേറ്റ് കുറവും വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് മട്ടനിലും ചിക്കനിലും ബീഫിലൊക്കെയുള്ള ഗ്രേവി മസാല അവൈലബിളാണ്. അവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാനുള്ള ലിങ്കും കോണ്ടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ഇത് വെച്ച് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ബിരിയാണി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഗീ റൈസ് ഉണ്ടാക്കാനും ചിക്കൻ വറുത്തെടുക്കാനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മുടെ മൂണി ഗ്രേവി മസാല കൊണ്ട് ഞാനിപ്പോൾ ചിക്കനിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂണി ഗ്രേവി മസാല നമുക്ക് അടിപൊളിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത് അവർ. അപ്പോൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നല്ല അടിപൊളി, നല്ല ടേസ്റ്റാണ്. നമ്മുടെ പണിയും ലാഭം എളുപ്പമായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ചിക്കനൊന്ന് കായം പുരട്ടി വെക്കാനായിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടിയിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പൊക്കെ കൊടുത്ത് നമുക്ക് അടിപൊളിയായിട്ടൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പറയാൻ വന്നിട്ടുള്ളത് ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഗ്രേവി മസാലയുടെ ഗുണങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ ടേസ്റ്റാണ്. വല്ല കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ അതിലില്ല. നമ്മൾ അജിനോമോട്ടോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അതിൽ യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റാണ്. വളരെ കുറഞ്ഞ റേറ്റിന് നമുക്ക് ഒരു പെട്ടെന്നൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് നമ്മൾ ആദ്യം തന്നെ ആലോചിച്ച് നമുക്ക് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ കൊടുത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് മൂണി ഗ്രേവി മസാല നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരടുപ്പിൽ ഗീ റൈസ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ ഒരു ഭാഗത്ത് വറുത്തെടുത്ത് വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഈ ബിരിയാണി മൂണി ഗ്രേവി മസാല ഇട്ടുകൊണ്ടുള്ള ബിരിയാണി ഇവിടെ കഴിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു വാൻഡലൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ വറുത്തത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വാൻഡല ഓപ്ഷനാണ്. ഞാൻ വെറുതെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് എനിക്കൊരു ഇഷ്ടം കൊണ്ട് ഇങ്ങനെ ഇട്ടതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ മൂണി ഗ്രേവി മസാല നല്ലോണം കണ്ടോളൂ കേട്ടോ. അടിപൊളിയാണ് നമ്മുടെ മൂണി ഗ്രേവി ചിക്കൻ മസാല, ഗ്രേവി മസാല. ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം പാക്കിൽ വന്നതുകൊണ്ട് നമുക്കിതൊന്ന് ഒന്ന് ഹീറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ചിക്കൻ മസാലൻ്റെ മുകളിൽ ഈ മസാല കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി മസാല ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് എത്ര പെട്ടെന്ന് പണി ലാഭം കിട്ടി, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ വരുന്നവരൊക്കെ വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ഇത് വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് പണി എളുപ്പത്തിൽ കഴിഞ്ഞ് കിട്ടും. വളരെ ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഗ്രേവി മസാല ഇട്ടു. ഞാനിതൊന്ന് ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രേവി മസാല നന്നായി ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഗീ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഗീ റൈസൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. ഞാനിവിടെ മൂണി ഗ്രേവി മസാല ഒന്ന് നിങ്ങളുടെ മുന്നിൽ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഒരു ബിരിയാണി ഉണ്ടാക്കിയെടുത്തത് എന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇതിൻ്റെ ഗീ റൈസൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെറുതെ ഒന്ന് മല്ലിച്ചപ്പും എന്തൊക്കെയുള്ളത് അതൊക്കെ ഇടാം. എൻ്റെ ഇപ്പോൾ മല്ലിച്ചപ്പ് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ജസ്റ്റ് നമ്മുടെ മൂണി ഗ്രേവി മസാല കൊണ്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മൂണി ഗ്രേവി മസാല വാങ്ങിക്കുക, ടേസ്റ്റ് അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ മൂണി ഗ്രേവി മസാല കൊണ്ടുള്ള അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മട്ടനിലും ബീഫിലും ഒക്കെ അവൈലബിൾ ആണ്. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ ആ നമ്പറും അവരുടെ മീഡിയ ലിങ്കും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. അപ്പോൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക. അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീണ്ടും വീഡിയോയിൽ കാണും വരെ. ബൈ ബൈ.